ഇന്ന് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു 10-20 പ്രാവശ്യം തുമ്മ, ഒന്ന് കടുക് കാച്ചി ഒന്ന് പൊടി അടിച്ച് കഴിഞ്ഞാൽ തുമ്മ, അതിനൊപ്പം കണ്ണ് ചൊറിച്ചില്, ചെവി ചൊറിച്ചില്, തൊണ്ട ചൊറിച്ചില്, മേലെണ്ണാക്ക് ചൊറിയ, അങ്ങനെയൊക്കെ സിംറ്റംസ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളത് അലർജിക് റൈനൈറ്റിസ് ആയിരിക്കാം. നമ്മൾ എപ്പോഴാണ് ഈ പറയുന്ന അലർജിക് റൈനൈറ്റിസ് ട്രീറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡെയിലി ലൈഫിനെ അത് അഫക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരാഴ്ചയിൽ 4 ദിവസമോ അതിൽ കൂടുതലോ നമുക്ക് സിംറ്റംസ് ഉണ്ടെങ്കിലാണ് നമ്മൾ അലർജിക് റൈനൈറ്റിസിനെ ട്രീറ്റ് ചെയ്യേണ്ടത്. പലരുടെയും ധാരണ ഈ അലർജി എന്ന് പറയുന്നത് നമ്മളുടെ ഇമ്മ്യൂണിറ്റി കുറവായതുകൊണ്ട് വരിക എന്നുള്ളതാണ്. പക്ഷെ ശരിക്കും അങ്ങനെയല്ല. നമ്മുടെ ബോഡിയുടെ ഇമ്മ്യൂൺ റെസ്പോൺസ് വളരെ കൂടുതലാണ്. ഹൈപ്പർ സെൻസിറ്റീവ് ആയതുകൊണ്ടാണ് ചെറിയൊരു പൊടി തട്ടുമ്പോഴേക്കും തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് തുമ്മുമൊക്കെ ചെയ്യുന്നത്. അലർജി ഉള്ള ആളുകൾക്ക് ടോട്ടൽ സീറം IgG എന്നൊരു ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്. അത് ചെയ്ത് നോക്കുകയാണെങ്കിൽ അവരുടെ ബോഡിക്ക് എത്രത്തോളം അലർജിക് ടെൻഡൻസി ഉണ്ട് എന്നുള്ളത് അറിയാൻ പറ്റും.